ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ഗൈസ്. അപ്പോൾ ന്യൂ വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മുടെ പുതിയ സീസണൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നെയ്മറിൻ്റെ ഒരു കാർഡ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. നെയ്മറിൻ്റെ എപ്പിക് പാക്കൊക്കെ വന്നിട്ടുണ്ട്. നെയ്മർ, റൊമാരിയോ. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, നമുക്ക് നെയ്മറിൻ്റെ കാർഡ് സൈൻ ചെയ്യാം ഗൈസ്. ഓക്കെ, നെയ്മറിൻ്റെ കാർഡ് സൈൻ. ഓക്കെ, പ്ലെയർ ഓഫ് ദി വീക്കൊക്കെ വേറെ ലെവലാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നെയ്മറിൻ്റെ കാർഡ് നമ്മളെന്തായാലും സൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു ഗെയിമിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ബ്രസീൽ മയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ലോക്ക് ചെയ്തേക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, ഇതെന്തിൻ്റെ ഫ്രീ സ്പിന്നാണ്? ഓക്കെ, ഇത് മറ്റേ നമുക്ക് നോക്കട്ടെ ഗൈസ്. ഓക്കെ, നോക്കാം. ഓക്കെ, പുതിയ മാനേജർ പാക്കൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സിക്കോടെ പാക്കാണ് വന്നേക്കുന്നത്. ഓക്കെ, 500 കോയിനിൽ സിക്കോടെ പാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു ജേഴ്സി വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വേറെ എന്നിട്ടുള്ളത് വേറെ നമുക്ക് നോക്കണം. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, 360 കോയിനുണ്ട്. കോയിൻ എന്തായാലും സേവ് ആണ്. ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ വേറെ എന്നിട്ടുള്ള വേറെ ആ പാക്ക്. ഓക്കെ ഗൈസ്, ഇതാണ് ആ പാക്ക്. ഓക്കെ, ഇതിനകത്ത് 6 പ്ലേയേഴ്സ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, 6 പ്ലേയേഴ്സ് എന്തോ ഉണ്ട്. അല്ല, 5 പ്ലേയേഴ്സ് ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ഫ്രീ സ്പിൻ എടുത്ത് നോക്കാം ഗൈസ്. ഫസ്റ്റ് ഫ്രീ സ്പിന്നിൽ ആര് കിട്ടുമെന്ന് അറിയില്ല. ഈ 5 പ്ലെയറും കിട്ടുമെന്ന് തോന്നുന്നു ഗൈസ്. അതായത് 5 പ്ലെയറെ നമുക്ക് എന്തായാലും കിട്ടും. പക്ഷേ ഫസ്റ്റ് ഫ്രീ സ്പിന്നിൽ ആരെ കിട്ടുമെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആരെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതിന് പ്ലെയർ ഓഫ് ദി വീക്ക് സ്പിൻ എടുക്കണം. ഓക്കെ, ഉള്ളിൽ പച്ചയൊക്കെ ഉണ്ട്. ഇതാരാന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ഹിയർ വി ഗോ. ഓക്കെ ഓക്കെ, ഇസ് നമ്പർ 5 ഇസ് മാർക്കിന്യോസ്. ഓക്കെ, ഫസ്റ്റത്തെ ഫ്രീ സ്പിന്നിൽ തന്നെ നമുക്ക് മാർക്കിനോസിനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും നല്ലൊരു തുടക്കം. ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ നോക്കാം. പ്ലെയർ ഓഫ് ദി വീക്കാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. ഇതിനകത്ത് ടാർഗറ്റ് എന്ന് പറയാൻ കുറേ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, പ്ലെയർ ഓഫ് ദി വീക്ക്. ഓക്കെ, പ്ലെയർ ഓഫ് ദി വീക്കിൽ ടോണി ക്രൂസൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ നോമിനേഷൻ പാക്ക് നോക്കട്ടെ. നോമിനേഷൻ പാക്ക്. ഓക്കെ ഓക്കെ, ഇതാണ് ഗൈസ് നോമിനേഷൻ പാക്ക്. ഗോൾഡൻ ബോയ്സ്. ഓക്കെ, ഡാർവിൻ നൂൺസൊക്കെ ഉണ്ട്. കമാവിങ്കയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ആരെയാണ് ഗൈസ് എടുക്കുക? പ്ലെയർ ഓഫ് ദി വീക്കിനിട്ട് ഒരു ഡാർവിൻ നൂണിൻ്റെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ലൊരു പ്ലെയറിനെ എടുക്കുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നോക്കാം. ഓക്കെ, വേറെ പാക്കൊന്നും ഇങ്ങനെ വന്നിട്ടില്ല. ഓക്കെ, പിന്നെ നെയ്മറിൻ്റെ പാക്ക് വന്നിട്ടുണ്ട്, ബ്രസീൽ പാക്ക്. ഓക്കെ, വേറെ എന്തിട്ടാണ് വന്നിട്ടുള്ളത് നോക്കട്ടെ. ഓക്കെ ഓക്കെ, ഒബ്ജക്റ്റീവ് വന്നിട്ടുണ്ട്. ഓക്കെ, ഒബ്ജക്റ്റീവിന് ഒരു 50 ക്ലബ് കോയിൻ കിട്ടുന്നുണ്ട്. ഓക്കെ, ഒബ്ജക്റ്റീവിന് എന്തായാലും ഒരു 50 ക്ലബ് കോയിൻ കിട്ടും. ഓക്കെ, ഇതിനകത്തൊന്നും ക്ലബ് കോയിൻ ഇല്ല. ഓക്കെ, 50 കോയിൻ എന്തായാലും ഒബ്ജക്റ്റീവിന് നമുക്ക് കിട്ടും ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ വേറെ എന്നിട്ടാണ് ഗൈസ്. മാച്ച് പാസ് നോക്കട്ടെ. മാച്ച് പാസ്. ഓക്കെ, മാച്ച് പാസിലൊക്കെ ആർക്ക് വന്നിട്ടുണ്ട് നോക്കട്ടെ. ഓക്കെ ഓക്കെ, ഒരു CB, CMF. ഓക്കെ, നമുക്ക് എന്തായാലും പാക്ക് ഓപ്പണിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ, പ്ലെയർ ഓഫ് ദി വീക്കിൻ്റെ ഫ്രീ സ്പിൻ എന്തായാലും നമ്മൾ കളിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് ടാർഗറ്റ് എന്ന് പറയാൻ ഓക്കെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം ജസ്റ്റ് ഒരു ട്രിക്ക് പോലെ. ഓക്കെ, പവാഡിന് കിട്ടിയാൽ കുഴപ്പമില്ല. പുള്ളി ഒരു സെൻറ്റർ ബാക്കായിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, അത്യാവശ്യം സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ബൂസ്റ്ററാണ്. ഓക്കെ, പിന്നെ വേറെ ആരാണ്? ഓക്കെ, ഒരു CF ഉണ്ട്. ബൂസ്റ്ററായിട്ടാണ് പുള്ളി വന്നേക്കുന്നത്. ഗോൾ പോച്ചറാണ്. ഓക്കെ, പാസ്സൊക്കെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. ഫിനിഷിങ് 88 ഉള്ളൂ. ഓക്കെ, വലിയൊരു ഇതെന്ന് പറയുന്നില്ല. എനിക്ക് ടാർഗറ്റ് എന്ന് പറയാനായിട്ട് അവാർഡിന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് ടോണി ക്രൂസാണ് ഗൈസ് എൻ്റെ ടാർഗറ്റ്. മെയിനായിട്ടും ടോണി ക്രൂസാണ് ടാർഗറ്റ്. ഓക്കെ, അത്യാവശ്യം കിടിലൻ സ്റ്റാറ്റ്സ് ഒക്കെ കൊടുത്താണ് ടോണി ക്രൂസിനെ കൊണ്ടുവന്നേക്കണേ. അതുകൂടാതെ പുള്ളി ബൂസ്റ്റർ കാർഡാണ്. പിന്നെ ഡേവിസ് ഉണ്ട്. ഓക്കെ, ഡേവിസിന് കിട്ടിയാൽ അടിപൊളിയായിരിക്കും ഗൈസ്. അപ്പോൾ പുള്ളിക്ക് സ്പീഡൊക്കെ 99 ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ കൊനാമിയുടെ ആവശ്യപ്പെടുകയാണ്. ഓക്കെ, എനിക്ക് ഡേവിസിനെ അല്ലെങ്കിൽ ടോണി ക്രൂസിനെ തരണം കൊനാമി, അല്ലെങ്കിൽ പവാഡ്. ഇവർ മൂന്നിൽ ആരെങ്കിലും ഒരാൾ കിട്ടിയേ പറ്റും എനിക്ക്. ഓക്കെ, കൊനാമി എനിക്ക് തരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിനി കറക്കാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഫ്രീ സ്പിൻ എന്തായാലും എടുക്കാം ഗൈസ്. ഓക്കെ, ക്യാൻസൽ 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 ക്യാൻസൽ. ഓക്കെ, ക്യാൻസൽ. ഓക്കെ, ക്യാൻസൽ. ഓക്കെ, നമ്മൾ സ്പിൻ എടുക്കുകയാണ്. ഓക്കെ, സ്പിൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സ്പിൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഉള്ളിൽ പച്ച കളർ കത്തിയിട്ടുണ്ട്. ഓക്കെ, ആരാ നോക്കാം ഗൈസ്. ഓക്കെ, ടാർഗറ്റിനെ കിട്ടണം കൊനാമി, ടാർഗറ്റ് വേണം. ഓക്കെ ഓക്കെ, ഇതാരാണ് ഗൈസ്? ഓക്കെ, സ്പാനിഷ് ലീഗാണ് ഗൈസ്. ടോണി ക്രൂസ് ഗൈസ്, ടോണി ക്രൂസ്. ഓക്കെ, ടാർഗറ്റിന് എന്തായാലും കിട്ടിയിട്ടുണ്ട്. കൊനാമിയോട് ചോദിച്ചപ്പോൾ തന്നെ ടാർഗറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ടോണി ക്രൂസ് അല്ലെങ്കിൽ ഡേവിസ് ആയിരുന്നു എൻ്റെ ടാർഗറ്റ്, അല്ലെങ്കിൽ പവാഡ്. ഓക്കെ, എന്തായാലും ടോണി ക്രൂസിന് കിട്ടിയിട്ടുണ്ട്. അടിപൊളി. ഓക്കെ, ടോണി ക്രൂസിന് എന്തായാലും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ലോക്ക് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ വേറെ എന്താ? ഓക്കെ, ഞാൻ എന്തായാലും കോയിൻ വെച്ച് കറക്കുന്നില്ല ഗൈസ്, കാരണം ടാർഗറ്റിനെ ഓൾറെഡി അടിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആരെയൊക്കെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് ആരെയൊക്കെ കിട്ടിയ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ നമ്മൾ കളിച്ച 2 ബ്രസീലിൻ്റെ ഫ്രീ സ്പിന്നും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി കറക്കാം ഗൈസ്, അതും കൂടി കറക്കാം. ഓക്കെ ഓക്കെ, ബ്രസീലിൻ്റെ സംഭവം കറക്കാം ഗൈസ്. ഓക്കെ, ഇതിനകത്ത് എല്ലാ പ്ലേസിനും നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു. ഓക്കെ, ഡാനിയലും ഉണ്ട്. ഓക്കെ, നമുക്കെന്തായാലും കറക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, ഒരു ഫ്രീ സ്പിൻ നമ്മൾ എടുത്തിട്ടുണ്ട് എന്തായാലും. ഓക്കെ, ഇതാരാണ്? ഇതിൽ വെള്ള കളറാണ്. ഓക്കെ ഓക്കെ, ഇതാരാണ്? ഓക്കെ, ഇതാരാണ്? ഓക്കെ, ഏതൊരു പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട് എന്തായാലും. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് അടുത്ത ഫ്രീ സ്പിൻ എടുക്കാം. ഓക്കെ, അടുത്ത ഫ്രീ സ്പിൻ എടുക്കാം ഗൈസ്. ഓക്കെ, അടുത്ത ഫ്രീ സ്പിൻ എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഫ്രീ സ്പിൻ നമ്മൾ എടുത്തു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യും. പ്ലെയർ ഓഫ് ദി വീക്കിന് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ ഗൈസ്, ബൈ.